നമ്മുടെ പാൽ പൊറോട്ട റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി. ഹായ്, പ്രസന്ന കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പാൽ പൊറോട്ട സെറ്റ് ചെയ്യാനാണ് പോകുന്നത്. അതിന് ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പൊറോട്ട ഒക്കെ ഉണ്ടാക്കി കേട്ടോ. പൊറോട്ട ഉണ്ടാക്കി അന്നേരം കുട്ടികളെല്ലാം കഴിക്കാൻ വന്നു. വീഡിയോ എല്ലാം കൂടെ ആയപ്പോണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പൊറോട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനെ അത് സെറ്റ് ചെയ്യാൻ പോവാണ്. അങ്ങനെ പൊറോട്ട വെച്ച് കൊടുത്തു. നമ്മൾ ഇതാ 2 പൊറോട്ട വെച്ച് കൊടുത്തേ. ഇങ്ങനെ നമ്മൾ ചിക്കൻ മസാല കറി വെച്ചിട്ടുണ്ട്. ഇതാ ചിക്കൻ്റെ മസാല ആക്കിയിട്ടുണ്ട്. നമുക്കത് വെച്ച് കൊടുക്കാം പൊറോട്ടയുടെ മേളിൽ. ഇതാ ഇങ്ങനെ പാൽ പൊറോട്ട ആക്കാതെ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തു. അതിൻ്റെ മേലിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പാലൊഴിച്ച് കൊടുത്തു. ഇനി നമുക്കിത് ഇതിൻ്റെ മുകളിലോട്ട് 2 പീസ് ഉള്ളി, 2 തക്കാളി, 2 കാന്താരിമുളക് വെച്ചേക്കാം കേട്ടോ. എരിവിന് വേണമെന്നുണ്ടെങ്കിലേ. കരിവേപ്പില, മുട്ട ബുൾസൈ വെച്ച് കൊടുക്കാം. നമുക്കൊരു പൊറോട്ടയും കൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇല കൊണ്ടൊന്ന് അടച്ച് ഒന്ന് ആവി കയറ്റണം. ഇങ്ങനെ നമ്മുടെ പൊറോട്ട ആവിയേറി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് എടുക്കാം. നമ്മുടെ പാൽ പൊറോട്ട റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി. അപ്പോൾ നമ്മുടെ പൊറോട്ട നല്ല റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ബൈ.